ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കരാമയിൽ നടക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ചാണ്. റമദാൻ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ. ദുബായിൽ സ്ഥിരതാമസക്കാരും വിസിറ്റിംഗ് വിസയിലും എത്തുന്ന മലയാളി സുഹൃത്തുക്കൾ എവിടെ നല്ല കേരളീയ ഫുഡ് കിട്ടും എന്ന് ചോദിച്ചാൽ ആരും അവരോട് പറയുന്ന രണ്ട് സ്ഥലങ്ങളാണ് കരാമയും അൽ ഖുസൈസും. ഇതിൽ കരാമയിലാണ് കൂടുതലും മലയാളി റെസ്റ്റോറൻറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു കരാമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലാണ് റമദാൻ ഫുഡ് ഫെസ്റ്റിവൽ. കരാമയിലുള്ള ഒട്ടുമിക്ക എല്ലാ റെസ്റ്റോറൻറ്റുകളും ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലുമായി സഹകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഭാഗമായി തന്നെ നിറയെ ലൈറ്റിങ്ങും കാര്യങ്ങളുമെല്ലാം എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലും കാണാൻ സാധിക്കും. അതുമാത്രമല്ല, മിക്കവാറും എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെയും പുറത്ത് അവർ പ്രത്യേകമായി ചെയറുകളും ടേബിളുകളും അറേഞ്ച് ചെയ്ത് വിസിറ്റേഴ്സിന് ആവശ്യമായ ഫുഡ് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഏരിയയിൽ നിറയെ റെസ്റ്റോറൻറ്റുകളുടെ ഔട്ട്ലെറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ളവയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി അങ്ങറ്റം വരെ നിറയെ റെസ്റ്റോറൻറ്റുകളുടെ ഔട്ട്ലെറ്റുകളാണുള്ളത്. നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ കഴിച്ചിട്ടുള്ള നിരവധി ഫുഡ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ പാനിപൂരി അങ്ങനത്തെ ഐറ്റംസ് അവൈലബിൾ ആണ്. നാടൻ കപ്പ, നാടൻ ബീഫ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഓരോരോ കൗണ്ടറിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ മുൻപോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ ഒരു അംബ്രല്ല ഷേപ്പിൽ അവിടെ ചെയറുകളും കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ മുൻപിൽ കാണുന്ന ഭാഗങ്ങൾ കണ്ടില്ലേ, നിറയെ ആൾക്കാർ വന്ന് ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ച് അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് സ്റ്റേജും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രോഗ്രാമുകളും കാര്യങ്ങളും അവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത്ര ലൈവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. സമയം നിങ്ങൾ മറക്കണ്ട, രാത്രി 12 മണി 1 മണിയാകുന്നു. ഈ ഒരു ഏരിയയിൽ എത്തുമ്പോൾ നമുക്ക് നല്ലൊരു ആംബിയൻസ് ആണ് കിട്ടുന്നത്. കാരണം ചുറ്റും മലയാളികളായ കുറേ സുഹൃത്തുക്കളുടെ സംസാരം, കുഞ്ഞുങ്ങളുടെ ചെറിയ കരച്ചിൽ. നമ്മൾ നാട്ടിലൊക്കെ ഒരു പള്ളി പെരുന്നാളിനോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ ഉത്സവത്തിനോ ഒക്കെ പോകുമ്പം നമ്മളതുവഴി ഇങ്ങനെ നടന്ന് ഓരോ ഷോപ്പുകളിലും ഇങ്ങനെ പോയി നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കത്തില്ലേ, ആ ഒരു ആംബിയൻസ് നമുക്കിവിടെ നന്നായിട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഈ ഓരോ റെസ്റ്റോറൻറ്റിൻ്റെയും പുറത്ത് നിറയെ ആളുകളാണ് ക്യൂ നിൽക്കുന്നത്. കാരണം റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായതുകൊണ്ട് അടുത്ത ആൾക്കാർ വെയിറ്റ് ചെയ്യുകയാണ്. ആൾക്കാർക്ക് പേര് കൊടുത്തിട്ട് ഇപ്പോൾ 8 പേരുണ്ട് എന്നിങ്ങനെ 9 പേരുണ്ട് അല്ലെങ്കിൽ 10 പേരുണ്ട് എന്നിങ്ങനെ നമ്പർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചെയർ ഫ്രീ ആകുന്നതനുസരിച്ച് ഇവരിങ്ങനെ ഉള്ളിലേക്ക് കയറി ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുക. ആ ഒരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. നല്ല നാടൻ സർബത്ത്, ജ്യൂസ്, ഉപ്പിലിട്ട ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണിത്. ഇതുപോലെ ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലുമായിട്ട് സഹകരിക്കുന്ന എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെയും മുൻപിൽ നല്ല രീതിയിൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടറിൽ നിന്നും നമുക്ക് നല്ല നാടൻ സർബത്ത്, ഐസ്ക്രീം, അങ്ങനത്തെ സാധനങ്ങളാണ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് വാങ്ങുന്ന സർബത്തും ജ്യൂസും ഒക്കെ കുടിക്കാൻ വേണ്ടി ഇതിന് തൊട്ടടുത്ത് തന്നെ ബോട്ടിൻ്റെ ഷേപ്പിൽ തന്നെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വലിയൊരു മരത്തിൻ്റെ താഴെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, കരാമയിൽ നടക്കുന്ന റമദാൻ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ വിശേഷങ്ങളും വാർത്തകളും ഇവിടെ നമ്മൾ നിർത്തുന്നു.
നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്ക് അത് വളരെയധികം പ്രചോദനമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.